മെക് വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ബൈക്കുകളിൽ അല്ലെങ്കിൽ സ്കൂട്ടറുകളിൽ ഫ്യൂസ് പോകുന്ന കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. നമ്മൾ കീ ഓണാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡിൽ തിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഹോണോ ഇൻഡിക്കേറ്ററോ അങ്ങനെ ഏതെങ്കിലും സ്വിച്ച് പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ ഫ്യൂസ് പോകാറുണ്ട്. ഈ ഫ്യൂസ് പോകുന്ന കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കാൻ കുറച്ച് കഷ്ടമാണ്. കാരണം വണ്ടിയിലുള്ള ഏത് വയർ ഷോർട്ടായാലും നമുക്ക് ഫ്യൂസ് പോകുന്ന കംപ്ലൈൻറ്റ് വരും. കാരണം നമ്മുടെ വണ്ടിയിൽ ഒന്നില്ലെങ്കിൽ ഒരു മെയിൻ ഫ്യൂസ് ഒറ്റ ഫ്യൂസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ഫ്യൂസ് വരാറുണ്ട്. അങ്ങനെ ചില വണ്ടികളിൽ ഫ്യൂസുകളിൽ മാറ്റം വരും. ഇപ്പോൾ ഒരു ഫ്യൂസുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏത് ഭാഗത്തെ കംപ്ലൈൻറ്റ് വന്നാലും ആ ഒരു ഫ്യൂസ് പോകും. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ കുറച്ച് കഷ്ടമായിരിക്കും. ചില വണ്ടിയിൽ രണ്ട് ഫ്യൂസ് വരാറുണ്ട്. ഇപ്പോൾ വരുന്ന മോഡേൺ ബൈക്കുകളിലൊക്കെ എല്ലാ ഭാഗത്തിനും, അതായത് ഓരോ ഭാഗത്തിനും ഓരോ ഫ്യൂസ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ABS-നായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ഇൻജക്ടറിന്, അതുപോലെ തന്നെ പമ്പിന്, റേഡിയേറ്റർ ഫാന്, അങ്ങനെ ഓരോന്നിനും തനിയെ ഫ്യൂസുകൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്കത് കണ്ടുപിടിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. കാരണം ഏത് ഫ്യൂസാണോ പോയത് അല്ലെങ്കിൽ ഏത് ഭാഗമാണോ വർക്ക് ചെയ്യാത്തത് നമുക്ക് നോക്കിയാൽ തന്നെ നമുക്ക് സിമ്പിളായി കണ്ടുപിടിക്കാം. എന്നാൽ ഒന്നോ രണ്ടോ ഫ്യൂസുകൾ കൊടുത്തിരിക്കുന്ന സാധാരണ ഇപ്പോഴുള്ള നോർമൽ വണ്ടികളിൽ ഫ്യൂസ് പോയാൽ കണ്ടുപിടിക്കുന്നത് കഷ്ടമായിരിക്കും. എങ്ങനെ നമുക്ക് സിമ്പിളായി നമ്മുടെ വണ്ടിയിൽ ഫ്യൂസ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ വണ്ടിയുടെ ഏത് ഭാഗത്തെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഫ്യൂസ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സിമ്പിൾ വഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ മെക് വ്ളോഗ് എന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ബൈക്കുകളിൽ സാധാരണ 4 കണക്ഷൻസാണ് വരാറ്. ഒന്ന് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് വരാറുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ്, പിന്നെ ന്യൂട്രൽ, ഫേസ്, അങ്ങനെ 4 കണക്ഷൻ വരാറുണ്ട്. സാധാരണ വണ്ടികളിലൊക്കെ ഫ്യൂസ് കൊടുക്കുന്നത് പോസിറ്റീവ് ലൈനിലായിരിക്കും. നെഗറ്റീവ് ലൈനിൽ ഫ്യൂസ് കൊടുക്കാറില്ല. ഇത് നെഗറ്റീവ് നമ്മൾ ഇതിലൂടെ എടുത്ത് അത് ഒന്നില്ലെങ്കിൽ മോട്ടറിലേക്കോ അതുപോലെ തന്നെ എൻജിനിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ടാവും. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ ചാവി ഓണാക്കിയാലും ഇല്ലെങ്കിലും വണ്ടിയുടെ എല്ലാ ഭാഗത്തും നെഗറ്റീവ് കറണ്ട് ഉണ്ടാകും. നമുക്കിത് ഈ ലൈൻ ടെസ്റ്റർ വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. വണ്ടിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് നെഗറ്റീവ് കറണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ പോസിറ്റീവ് ലൈന് വയറിലൂടെ മാത്രം, അതായത് നെഗറ്റീവ് നമുക്ക് വണ്ടിയിൽ എല്ലാവിടെ ഉണ്ട്, എന്നാൽ പോസിറ്റീവ് കണക്ഷൻ നമുക്ക് വയറിലൂടെ മാത്രമായിരിക്കും ഈ പോസിറ്റീവ് കണക്ഷൻ എടുത്തുകൊണ്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ പോസിറ്റീവും ഈ നെഗറ്റീവും തമ്മിൽ എവിടെയെങ്കിലും ടച്ചായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഈ ബാറ്ററിയിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ ഇതാണ്ടോ, ഇതുപോലെ നമ്മുടെ വണ്ടിയുടെ എല്ലാ ഭാഗത്തും, അതായത് ഈ ടച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കത്തിപ്പോവും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഫ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വയർ കത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ വണ്ടിയും കത്തിപ്പോകും. അതായത് അത് ശ്രദ്ധിക്കാണ്ട് വെച്ചാൽ വണ്ടിയും തന്നെ കത്തിപ്പോകുന്നതായിട്ടുള്ള അവസ്ഥ നമുക്ക് നേരത്തെ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്യൂസ് കൊടുക്കുന്നത്, അതായത് ഫ്യൂസ് മെയിനായിട്ട് വണ്ടിയിൽ ഫ്യൂസ് കൊടുക്കുന്നത് വണ്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ പോസിറ്റീവ് ലൈനിനെ ഫ്യൂസ് വഴിയാണ് കൊണ്ടുപോകുന്നത്. അതായത് ഇതാണ് ഫ്യൂസ്, നോർമലി ഫ്യൂസ് വരുന്നത്. അത് ഓരോ ആംബിയറിന് ഫ്യൂസ് ഉണ്ട്. ഓരോ വണ്ടിക്ക് 5, അതുപോലെ തന്നെ 15, 10, 20, 25, 30, 35 ആ ടൈപ്പിലൊക്കെ ഉണ്ടാവും. നമ്മുടെ പഴയ വണ്ടികളൊക്കെ ട്യൂബ് ടൈപ്പ് ഫ്യൂസ് ആണ് വരിക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്പ്ലെൻഡറിലൊക്കെ നോക്കിയാൽ കാണും ട്യൂബ് ടൈപ്പ് ഫ്യൂസ് ആയിരിക്കും ഉണ്ടാവുക. ആ ഫ്യൂസ് ഒറ്റ ഫ്യൂസ് ഉണ്ടാവുള്ളൂ. അതിലൊക്കെ നോർമലി ഒരു ഫ്യൂസ് ഉണ്ടാവുള്ളൂ. ഇതിലിപ്പോൾ 2 ഫ്യൂസ് ഉണ്ട്. ഒന്ന് ഇഗ്നീഷൻ്റെ, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ 2 ഫ്യൂസ് ഉണ്ടാവും. ഹെഡ്ലൈറ്റ് കംപ്ലൈൻ്റ് ആയാലും നമുക്ക് ഈ ഫ്യൂസ് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഗ്നീഷൻ കംപ്ലൈൻ്റ് ആയാലും ഫ്യൂസ് ചെക്ക് ചെയ്യണം. ഇപ്പോൾ നോർമലി ഈ ടൈപ്പ് ഫ്യൂസാണ്. ഇതൊരു ഇടത്തരം ഫ്യൂസ് എന്ന് പറയാം. ആദ്യം വരുന്ന വണ്ടിയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ട്യൂബ് ടൈപ്പ് ഫ്യൂസാണ് ഉണ്ടാവുക. പിന്നെ രണ്ടാമത് വന്നത് ഈ ടൈപ്പ് ഫ്യൂസാണ്. ഇപ്പോൾ വരുന്ന വണ്ടികളിലൊക്കെ ഇതിലും ചെറുത്, അതായത് മോഡേൺ വണ്ടികളൊക്കെ ഇതിലും ചെറുതാണ്. ഹോർനെറ്റിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ വളരെ കുഞ്ഞു ടൈപ്പ് ഫ്യൂസാണ്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ 2 ഫ്യൂസിന് ഇത്രയും വലിയൊരു ബോക്സിൻ്റെ ആവശ്യമായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിലും ചെറിയ ഫ്യൂസ് വെച്ചായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ തന്നെ 3ഓ 4ഓ ഫ്യൂസ് വെക്കാൻ സാധിക്കും. അതായത് നമ്മുടെ വണ്ടിയുടെ എല്ലാ ഭാഗത്ത് ഏത് ഭാഗം കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് ഫ്യൂസ് വഴി അറിയാൻ വേണ്ടി, അതായത് ഫ്യൂസിലേക്ക് എല്ലാ ഭാഗത്തെ കണക്ഷനും കാറിലുള്ള പോലെയൊക്കെ നമുക്ക് ഫ്യൂസിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെറിയ ഫ്യൂസുകളാക്കിയിരിക്കുന്നത്. അപ്പോൾ 2 ഫ്യൂസുള്ളൂ. ഈ പോസിറ്റീവ് ലൈൻ ഇതിലൂടെ കൊടുത്ത് ഈ ഫ്യൂസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഭാഗത്തൂടെ കണക്ഷൻ കയറ്റി വിട്ടു. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വയർ ഉണ്ടാവും. അതായത് നമ്മുടെ വയറിനേക്കാളും, നമ്മുടെ സാധാ ബോഡിയിൽ പോണ വയറിനേക്കാളും വളരെ ചെറിയൊരു വയർ ഉണ്ടാവും. അതിനുള്ളിലൂടെ കയറിയിട്ട് ഈ ഭാഗത്തൂടെയാണ് നമ്മുടെ കറണ്ട് ബാക്കി ഭാഗത്തേക്കെല്ലാം പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വയറിങ് എവിടെയെങ്കിലും ഷോർട്ടായി കഴിഞ്ഞാൽ ആ വയർ കത്തുന്നതിന് മുമ്പ് അതിനെക്കാട്ടിയും വളരെ കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ട് ഈ ഫ്യൂസിൻ്റെ ഉള്ളിലത്തെ വയർ ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വയർ
വയർ നമുക്ക് ആദ്യം കത്തിപ്പോവുകയും നമ്മുടെ മൊത്തം കണക്ഷനെ ഫുള്ളായി കട്ടാക്കുകയും ചെയ്യും. ഇതിനാണ് നമ്മുടെ, അതായത് മൊത്തത്തിൽ നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഫ്യൂസ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വണ്ടിയിൽ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വണ്ടിയിൽ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്ന കുറച്ച് കഷ്ടമാണ്. അതായത് മെക്കാനിക്കിനായാലും ഒരു കണ്ടുപിടിക്കാവുന്ന കുറച്ച് കഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇത് സിമ്പിളായി കണ്ടുപിടിക്കാൻ, അതായത് ഈ DC ഇഗ്നിഷൻ വണ്ടി ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് നമുക്ക് നോക്കാം. കാരണം AC-ലും ഫ്യൂസ് കൊടുക്കാറില്ല, പോസിറ്റീവിൽ മാത്രം ഫ്യൂസ് കൊടുക്കാറുള്ളൂ. ചില ഈ XL 100 പോലത്തെ വണ്ടികളിലൊക്കെ നമുക്ക് നെഗറ്റീവിലും ഫ്യൂസ് കൊടുക്കാറുണ്ട്, ബാക്കിയുള്ള വണ്ടിയിലൊക്കെ പോസിറ്റീവിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇഗ്നിഷൻ ഓണാക്കി കഴിഞ്ഞാൽ, നമ്മൾ ചാവി ഓണാക്കി കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്കൊക്കെയാണ് നമ്മുടെ കണക്ഷൻ വരുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് വണ്ടിയുടെ ഏതൊക്കെ ഭാഗത്തേക്ക് ഈ കീ ഓണാക്കുന്ന സമയത്ത് തന്നെ കണക്ഷൻ വരുന്നതെന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഫ്യൂസ് ഏത് ഭാഗത്തെ ഫ്യൂസാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്തെ കാരണം കൊണ്ടാണ് നമ്മുടെ ഫ്യൂസ് പോയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ലൈൻ ടെസ്റ്റർ ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്ത് കാണിക്കാം. ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവും, അതുപോലെ തന്നെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിരിക്കും. അപ്പോൾ ഈ റെഡ് ലൈറ്റ് നമ്മൾ കീ ഓണാക്കിയ സമയത്ത് എവിടേക്കെല്ലാം ഈ റെഡ് ലൈറ്റ് കാണുന്നുണ്ടെന്ന് നോക്കാം. ഒന്നില്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് സ്വിച്ച്, അതായത് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് കത്തുന്നതോ അതുപോലെ തന്നെ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് കത്തുന്നതായ രണ്ട് കണക്ഷനിലേക്കും പോസിറ്റീവ് കണക്ഷൻ വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകുന്നുണ്ടോ, ഇതിൽ റെഡ് ലൈറ്റ് കത്തുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ബാക്ക് ബ്രേക്ക് സ്വിച്ച് ആണ്. അപ്പോൾ ഈ ബാക്ക് ബ്രേക്ക് സ്വിച്ചിൽ നമുക്ക് കീ ഓണാക്കിയ സമയത്ത് തന്നെ ഇതിൽ പോസിറ്റീവ് വന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് സ്വിച്ച് കണക്ഷൻ ഞാൻ ഊരി വിട്ടതാണ്. അപ്പോൾ ഈ കണക്ഷനിലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതുണ്ടോ, ഇതിലും പോസിറ്റീവ് ലൈന് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് കണക്ഷനിലും നമ്മൾ കീ ഓണാക്കിയ ഉടനെ പോസിറ്റീവ് കണക്ഷൻ വരും. നമ്മുടെ ഈ റെക്ടിഫയറിലേക്കും നമ്മൾ കീ ഓണാക്കിയ ഉടനെ നമുക്കിതിൽ ഇതാണ്, ഇതിൽ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്, ഇതിലേക്ക് കണക്ഷൻ വരും. ഇതിപ്പോൾ ഈ റെഗുലേറ്ററിലേക്ക് നമ്മൾ കീ ഓണാക്കിയാലും ചാവി ഓഫാക്കുന്ന സമയത്ത് വ്യത്യാസമൊന്നും കാണിക്കില്ല. കീ ഓഫാക്കുന്ന സമയത്ത് ഇതിലേക്ക് പോസിറ്റീവ് കണക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. ടാങ്കിൻ്റെ അടിയിലെ ഫ്ലോട്ടിലേക്ക് നമ്മൾ കീ ഓണാക്കിയ ഉടനെ ഇതിലേക്ക് പോസിറ്റീവ് കണക്ഷൻ വരും. നിങ്ങൾക്ക് റെഡ് ലൈറ്റ് കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും, പോസിറ്റീവ് കണക്ഷൻ വരും. അടുത്ത നമ്മുടെ ഡിജിറ്റൽ മീറ്ററിൻ്റെ സോക്കറ്റ് അയച്ചു നോക്കിയാൽ ഡിജിറ്റൽ മീറ്ററിലേക്ക് നമുക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അതിലൊരു ബ്രൗൺ കളർ വയറാണ് ഇതിൻ്റെ പോസിറ്റീവ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലും ഒരു റെഡ് ലൈറ്റ് നമുക്ക് ഇതുപോലെ കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കോമൺലി ഈ വണ്ടികളൊക്കെ ഡിജിറ്റൽ മീറ്റർ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ നമുക്ക് വരും. അതുപോലെ തന്നെ ഓരോ സ്വിച്ചുകളിലേക്കും നമ്മുടെ കിൽ സ്വിച്ച്, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് സ്വിച്ച്, ഇൻഡിക്കേറ്റർ സ്വിച്ച്, അങ്ങനെ നമ്മുടെ ഫുൾ സ്വിച്ച് സെറ്റ് അതിലേക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ എപ്പോഴും നമ്മുടെ വണ്ടിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ കീ സെറ്റിലേക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ലച്ച് സ്വിച്ച്, അതായത് ക്ലച്ച് പിടിച്ചാൽ സെൽഫ് അടിക്കാൻ വേണ്ടിയുള്ള ക്ലച്ച് സ്വിച്ച്, ആ സ്വിച്ചിലേക്ക് ഒരു പോസിറ്റീവ് ലൈന് നമുക്ക് ഇതുപോലെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കോമൺലി സാധാരണ നമുക്ക് ഈ രീതിയിൽ, അതായത് ഇത്രയും പാർട്സുകളിലേക്കാണ് കോമൺലി വരാറുള്ളത്. പിന്നെ നമ്മുടെ സൈഡ് സ്റ്റാൻഡ് സെൻസർ, അതുപോലെ തന്നെ ചില വണ്ടികളുടെ ഹോണിലേക്ക്, അങ്ങനെ പല ഭാഗത്തേക്കും FI വണ്ടിയാണെങ്കിൽ അതിൻ്റെ ECUയിലേക്ക്, അതിൻ്റെ സെൻസറുകളിലേക്ക്, ഇൻജക്ടറിലേക്ക്, പമ്പിലേക്ക്, അങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഓരോ വണ്ടിക്കനുസരിച്ച് അതിൽ വ്യത്യാസങ്ങൾ, അതായത് ആ ഭാഗത്തേക്കൊക്കെ ഒരു പോസിറ്റീവ് കണക്ഷൻ വരും. ഇപ്പോൾ നമ്മൾ കോമൺലി ഒരു കാർബറേറ്റർ വണ്ടിയിലാണ് നോക്കുന്നത്, ഏകദേശം എല്ലാ വണ്ടിയിലും ഇതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് കൂടുതൽ നമുക്ക് പോസിറ്റീവ് ലൈൻ വരുന്നത്. ഇനി നമ്മുടെ വണ്ടി കീ ഓണാക്കിയ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തോ ഫ്യൂസ് പോയിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഈ കാണിച്ച പോസിറ്റീവ് ലൈൻ വരുന്ന ഏതെങ്കിലും ഭാഗത്തെ കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കും ഫ്യൂസ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, കീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ഏതിലൊക്കെയാണോ പോസിറ്റീവ് ലൈൻ വരുന്നത് ആ കണക്ഷനൊക്കെ ആദ്യം ഒന്ന് അഴിച്ചു വിടുക. അതായത് ആദ്യം ബ്രേക്ക് സ്വിച്ചിൻ്റെ വയറൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ചു വിടുക, കീ ഓഫാക്കി ഒന്ന് ഓണാക്കി നോക്കുക. ഈ ഓണാക്കുന്ന സമയത്ത് വീണ്ടും ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അത് നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് സ്വിച്ച് അതേപോലെ അഴിച്ചു വിട്ട് നോക്കാം. പിന്നെ നമ്മൾ നോക്കേണ്ടത് അതുപോലെ തന്നെ ഇതിൻ്റെ റെഗുലേറ്ററിൻ്റെ കണക്ഷൻ നമ്മളൊന്ന് അഴിച്ചു വിടുക. റെഗുലേറ്ററിൻ്റെ കണക്ഷൻ അഴിച്ചു വിട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വണ്ടിയുടെ കീ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കുക. അപ്പോഴും നമ്മുടെ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ കംപ്ലൈൻറ്റ് എല്ലാം നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ കാണിച്ച, അതായത് ഇപ്പോൾ ഞാൻ കാണിച്ച എല്ലാ ഭാഗത്തും ഏതെങ്കിലും ഭാഗത്തെ എല്ലാ മീറ്റർ, അതുപോലെ തന്നെ ഫ്ലോട്ട്, അങ്ങനെ എല്ലാ ഭാഗത്തെ ഓരോ ഭാഗത്തെ കണക്ഷൻ നമ്മൾ അഴിച്ചു വിട്ട് നോക്കുക. പോസിറ്റീവ് ലൈൻ വരുന്ന എല്ലാ ഭാഗത്തെ കണക്ഷനും അഴിച്ചു വിട്ടതിന് ശേഷം നമുക്ക് ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വയറിംഗ് കിറ്റിലാണ് കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വയറിംഗ് കിറ്റ് പൊളിച്ച്, അതായത് ഈ കാണുന്ന
വരുന്ന വയറിംഗ് കിറ്റ് ഒന്ന് പൊളിച്ചിട്ട് അതിൽ ഏതെങ്കിലും വയർ പൊട്ടിയിട്ടുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ CDI യൂണിറ്റിലേക്ക്, അതായത് DC ഇഗ്നീഷൻ വണ്ടിയുടെ CDI യൂണിറ്റിലേക്കും ഒരു പോസിറ്റീവ് കണക്ഷൻ വരും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഈ CDI യൂണിറ്റിൻ്റെ ഈ ഗ്രൗണ്ടിൽ വൈറ്റ് കോഡ് വരുന്ന ഈ വയറിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിലൊരു പോസിറ്റീവ് കണക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. CDI ഷോർട്ട് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഫ്യൂസ് പോകുന്നൊരു പ്രശ്നം ഉണ്ടാകും. പക്ഷേ അത് വളരെ അപൂർവമായിട്ടേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ CDI നമ്മളൊന്ന് അഴിച്ചു വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോ പാർട്സുകളും ജസ്റ്റ് ഒന്ന് അഴിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കണക്ഷൻ ഊരി വിട്ടതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഭാഗത്തുനിന്നാണോ ഫ്യൂസ് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കാം, ഫ്യൂസ് ഒന്ന് കെട്ടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്യൂസ് നമ്മൾ ഇങ്ങനത്തെ ഫ്യൂസിന് ഇതേപോലത്തെ ഫ്യൂസ് തന്നെ വാങ്ങാൻ, കാരണം ഈ ഒരു ഫ്യൂസ് 10 രൂപ 15 രൂപ ഈ ഫ്യൂസ് വരും. അപ്പോൾ ഈ ഫ്യൂസ് വാങ്ങിയിട്ട് നമ്മൾ വെച്ച് നോക്കൽ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണ ഇതുപോലത്തെ ഒരു വയർ തുണ്ട് എടുത്തതിന് ശേഷം വളരെ ചെറിയ വയർ എടുക്കണം, ഗേജ് കുറഞ്ഞ വയർ നമ്മൾ എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു കമ്പി മാത്രം, അതായത് 2-3 കമ്പി വെച്ച് കെട്ടരുത്, ഒരു കമ്പി മാത്രം പുറത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഫ്യൂസിൻ്റെ രണ്ടും കൂടെ ചേർത്തിയിട്ട് ഒറ്റ പ്രാവശ്യം ചേർത്താൻ പറ്റുള്ളൂ. ഇത് ഒറ്റ ലൈനാക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് ഫ്യൂസ് കെട്ടാം. ഇങ്ങനെ നമുക്ക് ഫ്യൂസ് കെട്ടിയിട്ട് നമ്മുടെ വണ്ടിയിൽ ഫ്യൂസ് പോകുന്നുണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്യൂസ് പോകുന്നുണ്ട് കംപ്ലയിൻറ്റ് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം, അതായത് ഏത് പാർട്സ് കംപ്ലയിൻ്റ് ആണോ ആ പാർട്സ് കൊണ്ടാണ് ഫ്യൂസ് പോകുന്നത് നമുക്ക് മനസ്സിലായതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്യൂസ് വാങ്ങിയ ശേഷം ആ ആംബിയറിൻ്റെ കൃത്യമായ ഒരു ആംബിയർ എഴുതിയിട്ടുണ്ടാവും, ആ ആംബിയർ ഏതാണെന്ന് നോക്കി ആ ആംബിയറിൻ്റെ ഫ്യൂസ് വാങ്ങി നമ്മളതിലേക്ക് ഇട്ട് നോക്കണം. ഈ രീതിയിലാണ് നമ്മുടെ ഏത് ഫ്യൂസാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്തെ കംപ്ലയിൻ്റ് കൊണ്ടാണ് ഫ്യൂസ് പോയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നിങ്ങൾ എല്ലാ ഭാഗവും ചെക്ക് ചെയ്തു, എവിടെയും ഏത് കാരണം കൊണ്ട്, അതായത് ആ ഭാഗം ചെക്ക് ചെയ്തു അല്ലെങ്കിൽ ആ ഭാഗത്തെ കണക്ഷൻ ഊരി വിട്ടതിന് ശേഷം നിങ്ങളുടെ ഫ്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഫ്യൂസ് ബോക്സ് ഷോർട്ട് ആണെങ്കിലും നിങ്ങൾക്ക് ഫ്യൂസ് പോകും. ഇത് ഈ കംപ്ലയിൻറ്റ് റെയറായിട്ട് വരുവുള്ളെങ്കിൽ കൂടെ ഇങ്ങനെ കംപ്ലയിൻറ്റ് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്യൂസ് ബോക്സിൻ്റെ ഈ 2 ലെഗ്, അതായത് നമ്മുടെ ഈ ഫ്യൂസ് ഇരിക്കുന്ന ഈ 2 ഭാഗവും ചില സമയങ്ങളിൽ ചിലപ്പോൾ ഒന്ന് അടുത്ത് പോയി നിൽക്കുമ്പോൾ അത് നമ്മൾ ഷോർട്ടായിട്ടും ഈ ഫ്യൂസ് പോകുന്ന കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ നോർമലി സാധാരണ വണ്ടികൾ, ഇനിയിപ്പോൾ ചില TCI ഇഗ്നീഷൻ വണ്ടികളുണ്ടാവും, അതായത് ട്രാൻസിസ്റ്റർ കോയിൽ ഇഗ്നീഷൻ സിസ്റ്റം ഉള്ള വണ്ടികൾ, അതായത് നമ്മുടെ ബുള്ളറ്റ് പോലത്തെ ചില വണ്ടികളിലൊക്കെ നമ്മുടെ ഈ ഇഗ്നീഷൻ കോയിലിലേക്ക് ഒരു പോസിറ്റീവ് കണക്ഷൻ വരും. ഇഗ്നീഷൻ കോയിൽ ഷോർട്ട് ആണെങ്കിൽ നമുക്ക് ഈ ഫ്യൂസ് പോകുന്ന കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ TCI സിസ്റ്റം ബുള്ളറ്റ് പോലത്തെ വണ്ടികളിൽ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ കൂടെ ഊരി വരണം. അതുപോലെ തന്നെ അതിൻ്റെ പവർ കോയിലും, അതായത് മാഗ്നറ്റിൽ നിന്ന് വരുന്ന പവർ കോയിലും ഒരു പോസിറ്റീവ് സപ്ലൈ വരും. അപ്പോൾ അതും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായും ചെക്ക് ചെയ്യണം. കാരണം നമ്മൾ ഇതൊക്കെ അങ്ങനത്തെ വണ്ടികൾ നമുക്ക് ഫ്യൂസ് പോകുമ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഓരോ വണ്ടിയിലും ഓരോ സിസ്റ്റമാണ് വരിക. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഭാഗം നമ്മുടെ TCI ഇഗ്നീഷൻ സിസ്റ്റത്തിലും ഈ ഭാഗങ്ങൾ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഫ്യൂസ് പോകുന്ന വളരെ റെയറായിട്ട് മാത്രം വരുന്നൊരു കംപ്ലയിൻറ്റ് എന്നാണ് പറഞ്ഞാൽ നമ്മുടെ ബാറ്ററി സെല്ല് ഷോർട്ടാണെങ്കിലും നമുക്ക് ഫ്യൂസ് പോകുന്ന കംപ്ലയിൻറ്റ് വരും. അതെങ്ങനെയാണ് ചോദിച്ചാൽ നമുക്കത് എങ്ങനെ കണ്ടുപിടിക്കുക ചോദിച്ചാൽ, നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവിലും നമ്മൾ ഈ മൾട്ടിമീറ്ററിൻ്റെ 20 നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം 20 DC സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പോസിറ്റീവിൽ റെഡും നെഗറ്റീവിൽ നമ്മൾ ബ്ലാക്കും കണക്ട് ചെയ്യുന്ന സമയത്ത് 12.8 നമ്മൾ ബാറ്ററിയുടെ വോൾട്ടേജ് കാണിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വ്യത്യാസങ്ങൾ, അതായത് ഇത് പോസിറ്റീവ് വോൾട്ടേജാണ് കാണിക്കുന്നത്, നമ്മുടെ ബാറ്ററിൻ്റെ പോസിറ്റീവ് വോൾട്ടേജാണ് കാണിക്കുന്നത്, ബാറ്ററിയിൽ കുഴപ്പമില്ല. എന്നാൽ ചില വണ്ടികളിൽ ചില ബാറ്ററികൾ നമ്മൾ ഫ്യൂസ് പോയിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില വണ്ടികൾ നമ്മൾ ഇതുപോലെ വെച്ചാലും, അതായത് നമ്മൾ പോസിറ്റീവിൻ്റെ ഇവിടെ റെഡ് വെച്ചാലും നെഗറ്റീവിൻ്റെ ഇവിടെ ബ്ലാക്ക് വെച്ചാലും നമുക്ക് കാണിക്കുന്ന വാല്യൂ, അതായത് നമ്മുടെ മൾട്ടിമീറ്ററിൽ കാണിക്കുന്ന വാല്യൂ നെഗറ്റീവ്, ഇപ്പോൾ വേണ്ട ഇതിൽ നെഗറ്റീവിൽ നമ്മൾ തിരിച്ചു വെച്ചപ്പോൾ നെഗറ്റീവ് വാല്യൂ കാണിക്കില്ലേ, അതേപോലെ നമ്മൾ ഇതിൽ ചില വണ്ടികളുടെ ബാറ്ററിയിൽ പോസിറ്റീവിൽ നമ്മൾ റെഡ് വെച്ചാലും ഇതുപോലെ നെഗറ്റീവ് വാല്യൂ കാണിക്കും. അങ്ങനെ നെഗറ്റീവ് വാല്യൂ നിങ്ങളുടെ വണ്ടിയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ ഫ്യൂസ് പോകുന്നതിനുള്ള പ്രശ്നം നിങ്ങളുടെ ബാറ്ററി തന്നെയാണ്. ഇത് വളരെ റെയറായിട്ടാണ് ഈ കംപ്ലയിൻറ്റ് വരാറുള്ളൂ. അതായത് ഒരു 1000 ബാറ്ററി ഉണ്ടെങ്കിൽ അതിൽ 1, 2, 3 ബാറ്ററികളിലാണ് വരാറുള്ളൂ. ഈ പോസിറ്റീവ് സെല്ലും നെഗറ്റീവ് സെല്ലും മാറുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. ഇത് നമ്മൾ അധികം കണ്ടിട്ടില്ല. ഞാനും എൻ്റെ ഒരു വർക്കിങ്ങിൻ്റെ ഇടയിൽ ഏകദേശം 1, 2 ബാറ്ററി മാത്രമേ ഞങ്ങളൊരു കംപ്ലയിൻറ്റ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രീതിയിൽ നമ്മുടെ വണ്ടിയുടെ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ, അതായത് ഇതിലെ ഓരോ കണക്ഷൻ, ഞാൻ പറഞ്ഞ കണക്ഷൻ എന്ന് പറയുന്നത് കോമൺ ആണ്, എല്ലാ ബൈക്കിലും കോമൺ ആയിട്ട് വരാറ്. സാധാരണ നമ്മുടെ DC ഇഗ്നീഷൻ വണ്ടികളിലൊക്കെ കോമൺ ആയിട്ടാണ് ഈ കണക്ഷൻസ് വരാറ്. അതായത് നമ്മുടെ റെഗുലേറ്റർ, അതുപോലെ തന്നെ CDI, ബ്രേക്ക് സ്വിച്ച്, ഹോണ്, മീറ്റർ ലൈറ്റ്, ഫ്യൂവൽ, ഈ പറഞ്ഞ ഓരോ ഐറ്റത്തിലേക്കും നമ്മുടെ സാധാരണ എല്ലാ DC ഇഗ്നീഷൻ വണ്ടികളിലും പോസിറ്റീവ് ലൈൻ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഫ്യൂസ് പോവുകയാണെങ്കിൽ ഇതിലെ ഓരോ കണക്ഷൻസും അഴിച്ചുവിട്ട്
ആയിട്ട് നമ്മൾ ഫ്യൂസ് കെട്ടി നമ്മൾ ചാവി ഓണാക്കി ഫ്യൂസ് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ അഴിച്ചു വിടുമ്പോൾ ഫ്യൂസ് പോകുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ ആ ഭാഗത്താണ് കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഫ്യൂസ് പോകുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ജസ്റ്റ് CDI യൂണിറ്റ് ഒന്ന് അഴിച്ചു വെക്കാൻ ശ്രമിക്കുക. അതായത് CDI യൂണിറ്റ് അഴിച്ചൊന്ന് ആദ്യം ചെക്ക് ചെയ്യുക. കാരണം ഫ്യൂസ് പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ CDIക്ക് ഈ പോസിറ്റീവ് കണക്ഷൻ വരുന്നുണ്ടെങ്കിൽ CDI യൂണിറ്റിൽ അല്ലെങ്കിൽ CDI യൂണിറ്റിൻ്റെ വയറോ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ CDI യൂണിറ്റ് അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് CDI യൂണിറ്റ് പോയാൽ തന്നെ നല്ലൊരു എമൗണ്ട് നമുക്ക് കാശ് വരും. അപ്പോൾ CDI നമ്മൾ ആദ്യം ഒന്ന് അഴിച്ചു വെച്ച് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ബാക്കി ഓരോ ഭാഗത്ത് ചെക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ ഫ്യൂസ് കണക്ഷൻ നമുക്ക് ഫ്യൂസ് പോകുന്നത് ഏത് ഭാഗത്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനം പറഞ്ഞാൽ 2 കംപ്ലൈൻറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ബാറ്ററിയും അതുപോലെ തന്നെ ഫ്യൂസ് ബോക്സും. ഈ കാരണം കൊണ്ട് നമുക്ക് ഫ്യൂസ് പോകാറുണ്ട്. അപ്പോൾ ഇത് വളരെ, അതായത് നമുക്ക് അറിയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരുപാട് സമയം ഇതിൻ്റെ പേരിൽ നമ്മൾ കളയേണ്ടതായിട്ടുള്ള ആവശ്യം വരും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.